हाई फ्रेंड्स पिटलवेस नमर वीडियो स्वागत अब फ्रेंड्स नम्बर इन सैनल अटी पपीस डॉग्स कैट्स अब निर्सन मेडिका तापर ई वीडियो फुलाइटे का मक्सीम श्रमिक फ्रेंड्स अब पल आमेंट बॉक्सल चोदी ना कॉन्टाक्ट नंबर अब स्क्रीन का ना कॉन्टाक्ट नंबर निर्देश पेट्स ई नंबर मेसेज अच्छा अब नमर सेल वीडियो फस्ट नाम सेल लाबि पपीस अब नी का ना पपे बाकी सेल आई और मेल मूं फीमेलस ई नालू वप्पिकलुम कड़कुन्न लोकेशन त्रिशूर करक्ट लोकेशन स्क्रीन कोडुत्तिट्टुंड ट्रांसपोर्टेशन पॉसिबल अल्ल इन्नत्तेक्क पप्पिकलुडे प्राय 49 दिवसत्तोळम आयिट्टुंड अप्पो इदाण पप्पिकलुडे फादर पिन्ने इदाण मदरिन्टे फोटो अप्पो नल्ल अडिपोळि क्वालिटीयुळ्ळ आक्टिव आयिट्टुळ्ळ पप्पीसुकळ ഞാൻ ഈ കാണുന്ന പോലെ തന്നെ अब त्रृशूर क्यों लाबि पपीस नोकूर कॉन्टाक्ट नंबर क्यों कमेंट बॉक्सल डिस्क्रिप्शन बॉक्सल को फ्रेंड्स स्क्रीन का ना इंस्टाग्रामी ईडी अ लिंक डिस्क्रिप्शन बॉक्सल को अब निर्णय फॉलो सपोर्ट अब नेक्स्ट एरकुत लास्ट हाउसोड़ पपीस वह अब इवर टोटल अंज पपीस इंपय मूं पपा रू ब्लैक कलर फीमेलस और वैट मेल पपियाप अब नम्बर मूं पपड़ लोकेशन एरकुते अंगमाली स्थल अब एरकुत ट्रांसपोर्टेशन पर अटी हेलती पपीस इधर पपी चोदी रेट पदर रूपये अब ना आक्टीव मूं पपावर को इन पेरेंसी फोटोस इतनी पपिके प्राय इन नापत्ते दिवस आईटे अब ना क्वालिटी लाश हाउसो पपीस नोक आवर एत्र पेट बंधपे नोक एरकुत कोकेशन एरकुते ट्रांसपोर्टेशन पपी रेट वे पदर अब मेडिका आवश्यक कमेंट बॉक्स चेक नोकत्र कॉन्टाक्ट नोक फ्रेंड्स निदेद पेट्स वे कमेंट ना मक्सीम अड़ वीडियो सैटा वे नोकू वीडियो मरक लाइक नि सपोर्ट वे अड़े 39 दिवस एज पगे पपे अब ना हेलती पपे कोकेशन ट्रिवांड्रे आल ट्रिवांड्रम टू ऑल केरला ट्रांसपोर्टेशन अब इन नाम का मूं पपे रू फीमेलस और मेल ई पपीस पेरेंसी फोटो इन अब ना अटी पपीस इन रेट वे 7500 रूपये और पपी की अब रू फीमेलस और मेल आवश्यक एत्र पेटर कॉन्टाक्ट अब अड़ ना अटी पेशंगाटि मेल फीमेल किटनसुम सैलन अब नम्बर एतीदेश दिवस एज्ला किटनस इवर मूं किटन सेल अल रु मेल और फीमेल अब ई का ना आक्टीव किटनस इत मूंद कल त्रृशूर् जिले करक्ट लोकेशन स्क्रीन को ट्रांसपोर्टेशन पॉसिबल तापर आल्वेड़ा वे नोक अब ना हेलती मेल फीमेलस इवर सेल अब ई का किटनस मेडिका तापर आवर बंधप नोक इन रेट वे पदर रूपये अब मेडिका आवश्यक इवे कॉन्टाक्ट नंबर कमेंट बॉक्सल पीन तापर पेट बंधप नोक नेक्स्ट अर्जेंट सेल इंडियन स्पिरिट्स पपीस वन अब ई पपीस अर्जेंट सेल कड़क लोकेशन पर मलपुरते वलांचे स्थल अब इवर सेल मूं पपी अल मेल फीमेलस एलबि अब और मेल रू फीमेलस पपीस पेरेंसी फोटो ना वीडियो को अब इवर चोदी रेट और पपी की 3500 रूपये अब ई रेटे इंडियन स्पिरिट्स पपीस मेडिका तापर इवर कॉन्टाक्ट नोक पपीस ट्रांसपोर्टेशन पॉसिबल पर आवश्यक पपीस कलेक्टे वे नोक अब ना आक्टीव मूं पपीस आवश्यक कॉन्टाक्ट नोक अड़ सेल पेशन कैट्स अब रु पेशन कैट्स इवर को रूम मेल कैट्स ई का वैट कलर वह कैटि प्राय रर वयसोम आईटे ई का येलो कलर वह कैटि प्राय और वयसुटे अब इत रूम कल ना स्क्रीन को रुट्स ऑल केरला ट्रांसपोर्टेशन पर अब ना अटी रु स्टेड मेल्स ई का
അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സ്റ്റെഡ്മെയിൽസിനൊക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പൊ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, ഇതുപോലത്തെ സെയിൽ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇതുപോലുള്ള പെറ്റ്സ് എല്ലാം സെയിലായിട്ട് എത്തുമ്പോൾ അത് നിങ്ങളെ വീഡിയോയ്ക്ക് തന്നെ അറിയിക്കുന്നതാണ്. അപ്പൊ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഫാസ്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കിന് കൂടെ എല്ലാവരും ഇനേബിൾ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ആയിട്ട് എത്തിയെന്ന് പറയുമ്പോൾ ഒരു അടിപൊളി ബീഗിളിന്റെ ഫീമെയിൽ ഡോഗ് എത്തിയിട്ടുണ്ട്. അപ്പൊ ബീഗിളിന്റെ വിത്ത് കെ സി ഐ വരുന്ന ഒരു ഡോഗാണ് സെയിലിനായിട്ട് ഇപ്പൊ നമ്മുടെ അടുത്ത് എത്തിയത്. ഈ ഒരു ഡോഗിന്റെ പ്രായം 2 വയസ്സായിട്ടുണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റി വരുന്ന ബീഗിളിന്റെ ഫീമെയിലൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇതൊരു പ്രൂവൺ ഫീമെയിലും കൂടിയാണ്. പിന്നെ തൃശ്ശൂരാണ് ഡോഗിന്റെ സ്ഥലം വരുന്നത്. തൃശ്ശൂർ ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടിപൊളി ക്വാളിറ്റി ഉള്ള ബീഗിളിന്റെ അഡൽറ്റ് ഫീമെയിൽസിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കമന്റ് ബോക്സിൽ പിന്നാക്കിയിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന സ്പിറ്റ്സ് ആണ് സെയിലിനായിട്ട് എത്തിയത്. ഈ ഒരു ഡോഗിന്റെ പ്രായം 2 വയസ്സായിട്ടുണ്ട്. ഒരു മെയിൽ ഡോഗാണ്. അപ്പൊ നല്ലൊരു അഡൽറ്റ് മെയിൽ ഡോഗാണ് സെയിലിനായിട്ട് ഇപ്പൊ എത്തിയത്. ഒരു പ്രൂവൺ സ്റ്റെഡ്മെയിൽ ആണ്. അപ്പൊ 8 പപ്പീസോളം ഇതിന്റെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സ്റ്റെഡ്മെയിൽ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഡോഗ് കിടക്കുന്ന സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി സ്പിറ്റ്സിന്റെ സ്റ്റെഡ്മെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയത്താണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആവശ്യക്കാർ നേരിട്ടെണ്ണ പോയിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡോഗിന്റെ റേറ്റ് ചോദിക്കുന്നത് 4,500 രൂപയാണ്. അപ്പൊ ആവശ്യക്കാരനെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയത് 6,000 രൂപയ്ക്ക് ലാബിന്റെ പപ്പീസുകളാണ്. അപ്പൊ നമ്മുടെ അടുത്ത് ഇപ്പൊ സെയിലിനെത്തിയ ഈ പപ്പീസുകൾക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ്. ഇതെല്ലാം തന്നെ ഇപ്പൊ കിടക്കുന്ന സ്ഥലം ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങൽ എന്ന സ്ഥലത്താണ്. അപ്പൊ ലാബിന്റെ മെയിൽ പപ്പികളെയും ഫീമെയിൽ പപ്പികളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. ഇതിലിപ്പോ 4 പപ്പീസ് ഉണ്ട്. 2 മെയിൽസും 2 ഫീമെയിൽസും ആണ്. എല്ലാ പപ്പീസും ഇന്നത്തേക്ക് 37 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്ന പപ്പീസ് ഒക്കെ തന്നെ സിൽവർ ഐസും പിന്നെ പിങ്ക് കളർ നോസും വരുന്ന ലാബിന്റെ പപ്പീസാണ്. ഇതിന്റെ പേരൻസ് ഒക്കെ തന്നെ അമേരിക്കൻ ലാബ്രഡോർ ആണ്. അപ്പൊ ഫാദറിന്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ 4 പപ്പീസാണ് ഇവരുടെ അടുത്ത് ഇപ്പൊ സെയിലായിട്ടുള്ളത്. ഒരു പപ്പിക്ക് വരുന്ന റേറ്റ് 6,000 ആണ്. അപ്പൊ ഈ കാണുന്ന ലാബിന്റെ പപ്പികൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നല്ല അടിപൊളി ആക്റ്റീവ് ആയിട്ടുള്ള പഗിന്റെ മെയിൽ പപ്പികൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പൊ 3 പപ്പികൾ മാത്രമേ ഉള്ളൂ. 3 മെയിൽസ് ആണ് സെയിലുള്ളത്. അപ്പൊ ഈ 3 പപ്പീസിന് ഫസ്റ്റ് ഡോക്സ് വാക്സിനേഷൻ എല്ലാം അവരെടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി ആക്റ്റീവ് ആയിട്ടുള്ള 3 പപ്പികൾ തന്നെയാണ്. ഇതെല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലാണ്. പപ്പികളുടെയൊക്കെ പേരൻസിന്റെ ഫോട്ടോ ആണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തേക്ക് 66 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പപ്പിക്ക് ചോദിക്കുന്നത് 6,000 ആണ്. അപ്പൊ കൊല്ലം ജില്ലയിൽ നിന്നൊക്കെ ആരെങ്കിലും പഗിന്റെ മെയിൽ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. അടുത്തായിട്ട് റോഡ് വില്ലറിന്റെ പപ്പീസുകളാണ് എത്തിയത് സെയിലിന്. അപ്പൊ റോട്ടിന്റെ വിത്ത് കെ സി ഐ വരുന്ന പപ്പീസുകളാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പൊ അടിപൊളി നല്ല 3 ഫീമെയിൽ പപ്പികളാണ് ഇവരുടെ അടുത്ത് സെയിലുള്ളത്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ള 3 പപ്പീസ് തന്നെയാണ്. ഇത് 3 കിടക്കുന്ന ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി എന്ന സ്ഥലത്താണ്. അപ്പൊ തൃശ്ശൂർ ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. ഇന്നത്തേക്ക് 66 ദിവസം ഏജുള്ള ഈ പപ്പികളുടെ റേറ്റ് വരുന്നത് 24,000 രൂപയാണ്. അപ്പൊ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ റേറ്റ് ഒക്കെ കുറയ്ക്കാന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പേരൻസിന്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റി വരുന്ന റോട്ടിന്റെ വിത്ത് കെ സി ഉള്ള പപ്പീസിനെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. പിന്നെ കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഈ കാണുന്ന പോലെ തന്നെ സെമി പഞ്ച് പേഷ്യൻ കാറ്റ് സെയിലിനെത്തിയിട്ടുണ്ട്. ഇതിന്റെ പ്രായം 2 വയസ്സായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാറ്റിന്റെ ഇതുവരെയുള്ള വാക്സിനേഷൻ എല്ലാം ഫുൾ കംപ്ലീറ്റ് ആണ്. അപ്പൊ നല്ല ഫ്രണ്ട്ലി ടൈപ്പ് ആയിട്ടുള്ള ഒരു കാറ്റാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. 2 വയസ്സ് ഏജ് വരുന്ന ഒരു മെയിൽ കാറ്റാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 2,000 ആണ്. അപ്പൊ 2,000-ത്തിനൊക്കെ ഈ ഒരു കാറ്റിനെ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോഴുള്ള സ്ഥലം തൃശ്ശൂരാണ്. അപ്പൊ തൃശ്ശൂരിലെ കറുത്ത സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കാറ്റിനെ ഇഷ്ടപ്പെട്ടാൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്തതായിട്ട് ലാബിന്റെ തന്നെ മെയിൽ പപ്പികളും ഫീമെയിൽ പപ്പികളും എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതിൽ ഇപ്പൊ 49 ദിവസത്തോളം ഏജുള്ള 7 പപ്പീസുകളാണ് സെയിലിനുള്ളത്. അപ്പൊ ലാബിന്റെ മെയിലും ഫീമെയിൽ പപ്പികളും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ ആലപ്പുഴ ജില്ലയിലാണ്. ഇതിലിപ്പോ ഒരു പപ്പിക്ക് 4,500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആയിട്ടുണ്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലാബിന്റെ ഈ കാണുന്ന പപ്പീസിനൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ട് നോക്കുക ഉടൻ തന്നെ. അപ്പൊ ലാസ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയത് സ്പിറ്റ്സിന്റെ ഒരു ക്രോസ് ഡോഗ് ആണ്. ഈ ഒരു ഡോഗിന്റെ പ്രായം 1 വയസ്സും 7 മാസവും ആയിട്ടുണ്ട്. അപ്പൊ സെയിലായിട്ട് ഇവരുടെ അടുത്തുള്ള പറയുമ്പോൾ ഒരു ഫീമെയിൽ ഡോഗ് ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലാണ്. അപ്പൊ നമ്മുടെ ഡോഗിന്റെ വാക്സിനേഷൻ എല്ലാം ഫുൾ കംപ്ലീറ്റ് ആണ് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഡോഗിന്റെ റേറ്റ് വരുന്നത് 1,000 രൂപയാണ്. അപ്പൊ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഡോഗിനെ നേരിട്ടെണ്ണ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ലാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.